അന്നല്ല ഇയാളെ സി പി എം പാർട്ടി നേതാക്കളാണ് രക്ഷിച്ചിരിക്കുന്നത്. ഇന്നലെ ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്യുന്നതിന് വലിയ പങ്ക് സി എ വഹിച്ചിട്ടുണ്ട്. ആ പെൺകുട്ടിയുടെ ആത്മഹത്യാ കുറിപ്പിൽ കൃത്യമായി ഈ സി എ യെ കുറിച്ചുള്ള വിവരം പറയുന്നുണ്ട്. എന്നിട്ടും ഇതുവരെ നടപടിയെടുത്തില്ല. അവിടെ എം പിയും, അതായത് ആ ചാലക്കുടി എം പിയും ആലുവ എം എൽ എയും അവിടെ പോലീസ് സ്റ്റേഷന് മുമ്പിൽ സമരം നടത്തുകയാണ്. ഈ സി എക്കെതിരായി നടപടി സ്വീകരിക്കണം. ഇത് സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ ഈ സർക്കാരിൻ്റെ സമീപനം എന്താണ് എന്നതിൻ്റെ ഏറ്റവും വലിയ അടയാളമായി ഇത് നിൽക്കുകയാണ്. ഞാൻ ഇന്നലെയും പറഞ്ഞു, ഗാന്ധി യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ സി പി ഐയുടെ വിദ്യാർത്ഥി വിഭാഗമായ എ എസ് എഫിൻ്റെ സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറി വനിതാ നേതാവിനെ പരസ്യമായി അവഹേളിച്ചിട്ടും ലൈംഗികാതിക്രമം തനിക്കെതിരെ നടത്തിയെന്ന് അവർ പരാതി കൊടുത്തിട്ടും അതിലെ കുറ്റവാളികളെ പോലും ഇതുവരെ അറസ്റ്റ് ചെയ്യാത്ത പോലീസാണ്. അപ്പോൾ സ്ത്രീകൾ കുട്ടികളും അക്രമങ്ങൾക്ക് വിധേയമാകുന്ന സംഭവങ്ങളിൽ സ്ത്രീധന ആത്മഹത്യകൾ പെരുകുമ്പോൾ അതിന് പ്രോത്സാഹനം ചെയ്തു കൊടുക്കുകയും അതിന് കുടപിടിച്ചു കൊടുക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ ഗവൺമെൻറ് സംരക്ഷിക്കുകയും ചെയ്യുകയാണ്. അതിശക്തമായ സമരം ഇക്കാര്യത്തിലുണ്ടാവും. ആ ഉദ്യോഗസ്ഥർക്കെതിരായി നടപടി സ്വീകരിക്കുന്നതുവരെ അവിടെ എം പിയും എം എൽ എയും തുടങ്ങി വച്ചിരിക്കുന്ന സമരം യു ഡി എഫ് ഏറ്റെടുത്തതിനെ മുന്നോട്ട് കൊണ്ടുപോകും. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് അയാൾ വിവാദത്തിൽപ്പെടുന്ന മൂന്നാമത്തെ സംഭവമാണ്. ഈ രണ്ട് കാര്യങ്ങളിൽ സസ്പെൻഷന് വിധേയമാകേണ്ട ആളുകളെ പാർട്ടി അനുഭാവിയാണ് എന്നതിന്റെ പേരിൽ സംരക്ഷിക്കുക. ഇപ്പൊ പോലീസിലെ പാർട്ടിക്കാർ എന്ത് തോന്നിയാസം കാണിച്ചാലും അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കും എന്നുള്ളതിന്റെ മെസ്സേജ് കൂടിയാണിത്. ഈ കാര്യത്തിൽ ഞങ്ങൾ ഒരു കാരണവശാലും സമ്മതിക്കില്ല. ഒരു നിയമ വിദ്യാർത്ഥിനിയാണ്, സി ഐ കൂടി അതിൽ പങ്കാളിയാണെന്ന് അവർ എഴുതി വെച്ചിട്ട് മരിച്ചിരിക്കുകയാണ്. അതിനൊരു നടപടി എടുത്തില്ലെങ്കിൽ യു ഡി എഫ് ഇപ്പൊ എം പി എം എൽ എയും നടത്തിയിരിക്കുന്ന സമരത്തിന് ഞങ്ങൾ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുന്നു. ആ സമരം ഞങ്ങൾ ഏറ്റെടുക്കും. അല്ല, സി ഐക്കെതിരായിട്ട് ഇപ്പൊ വീട്ടുകാര് അറസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ. അതേപോലെ തന്നെ അതിലെ കേസില് ആത്മഹത്യാ കുറിപ്പിന്റെ പശ്ചാത്തലത്തിൽ സി ഐക്കെതിരെ കേസെടുക്കണം. എന്തുകൊണ്ട് എടുക്കാത്തത്? പാർട്ടിക്കാരനായതുകൊണ്ട്. കണ്ണൂർ സർവകലാശാലയിൽ വീണ്ടും നിൽക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ടേ, പാർട്ടിക്കാർക്ക് താല്പര്യമുള്ള ആളുകളെ കൂടുള്ള എന്തു അവിടെ നിയമമൊന്നും വ്യവസ്ഥയൊന്നും ബാധകമല്ല. അതായത് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു വൈസ് ചാൻസലർക്ക് പുനർനിയമനം കൊടുക്കുന്നത്.